ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. പഴയ തുണി വെച്ചിട്ട് ഒരു മാസ്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്ന് കാണിക്കുന്നത്. അത് കഴുകിയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മാസ്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. പഴയ നൈറ്റിന്ന് ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തേക്കാണിത്. ഇത് 25 സെൻറ്റിമീറ്റർ സൈസുള്ള ഒരു സ്ക്വയർ പീസാണ്. ഒരു റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തുണി 4 മടക്കിയിട്ട് റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. തുണി ഇങ്ങനെ കോണോട് കോൺ മടക്കുക. എന്നിട്ട് ആ കോർണറിൽ വെച്ചിട്ട് അതിൻ്റെ ലെങ്ത് ഒന്ന് നോക്കുക. ഇപ്പം ഞാൻ എടുത്ത് കാണിക്കാം. ഇത് 12.5 സെൻറ്റിമീറ്ററാണ് എനിക്ക് കിട്ടിയത്. ഇനി ഈ അളവ് ആ കോർണറിൽ വെച്ചിട്ട് ഫുൾ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടും. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. മാസ്ക് പല രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇത് തയ്യൽ മെഷീനൊന്നും ഇല്ലാതെ കൈകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഈ സെയിം മെത്തേഡ് വെച്ചിട്ട് തയ്യൽ മെഷീനിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോഴും ഇതൊന്നും അറിയാത്തവരുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ട് ചെയ്തത് ഇങ്ങനെ നിവർത്തി നോക്കിക്കഴിഞ്ഞാൽ ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ടാകും. ഞാനൊന്ന് നിവർത്തി കാണിച്ചതാണ്. അതങ്ങനെ തന്നെ തിരിച്ച് മടക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. ഒരു 4 പീസായിട്ട് കട്ട് ചെയ്യാനുണ്ട്. എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ 4 പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് അങ്ങനെ തന്നെ വെച്ചിട്ട് ആ കോർണറിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് മാർക്ക് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എലാസ്റ്റിക്കിൻ്റെ വള്ളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോർഷനാണ് അങ്ങനെ മാർക്ക് ചെയ്യുന്നത്. അത് 1 സെൻറ്റിമീറ്ററാണ് ഞാൻ മാർക്ക് ചെയ്തത്. ആദ്യം കോർണറിൽ നിന്ന് 1 സെൻറ്റിമീറ്റർ, പിന്നെ അങ്ങോട്ട് 1 സെൻറ്റിമീറ്റർ, അങ്ങനെ 2 സൈഡും മാർക്ക് ചെയ്ത് കൊടുത്തു. ആ മാർക്ക് ചെയ്ത് കൊടുത്തതിൽ ആദ്യത്തെ ഒരു വരയിൽ കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. 2 വര വരച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വരയാണ് കട്ട് ചെയ്തത്. ഇനി അതിൽ 2 പീസ് ഒന്നിച്ച് വെച്ചിട്ട് തുന്നിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ തുണിയൊന്ന് നീങ്ങിപ്പോതിരിക്കാൻ വേണ്ടി ഞാൻ 2-3 മുട്ടുസൂചി വെച്ചിട്ടൊന്ന് കുത്തി വെക്കുകയാണ്. എന്നിട്ട് അത് തുന്നിയെടുക്കാം. ആദ്യം ആ റൗണ്ട് ഷേപ്പിൽ കൂടി ഒന്ന് തുന്നിയെടുക്കണം. കുറച്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഒരേപോലെ തുന്നിയെടുക്കാം റൗണ്ട് ഷേപ്പ്. ആ റൗണ്ട് ഷേപ്പ് ഫുൾ അങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട്. അതേപോലെ മറ്റേ പീസും തുന്നാം. ഇതിപ്പോൾ 2 പീസ് തുണി ചേർന്നിട്ടുള്ളതാണ് നമ്മളിപ്പോൾ തുന്നിയെടുത്തത്.
ഇനി അതിൻ്റെ അകത്തൂടി ഒന്നും കൂടി ഒരു തുന്നൽ കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തുന്നിയതിൻ്റെ തയ്യൽ തുമ്പ് ആ തുണിയിൽ ചേർത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ച് തുന്നി കൊടുക്കുകയാണ്. കയ്യിൽ സൂചിയൊന്നും കുത്തിക്കയറാതെ തുന്നിയെടുക്കാം കേട്ടോ. ആ ഒരു തുണിയിൽ ഫുൾ അങ്ങനെ അകത്തൂടി തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ മറ്റേ പീസിലും തുന്നി വെക്കണം. അപ്പോൾ അങ്ങനെ തുന്നി എടുത്തിട്ടുണ്ട് ഞാൻ 2 പീസും. ഇനി അത് രണ്ടും കൂടി ഒന്നിച്ച് വെക്കുക. അപ്പോൾ വെക്കുമ്പോൾ നല്ല വശവും കൂടി ഒന്നിച്ച് വെക്കുക. എന്നിട്ട് അതിന് നമുക്ക് ഒരൊറ്റ പീസായിട്ട് തുന്നിയെടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ മുട്ടസൂചി ഒന്ന് കുത്തി വെക്കുകയാണ്. അപ്പോൾ തുണി നീങ്ങിപ്പോവൊന്നുമില്ല. ഒരറ്റത്തുനിന്ന് ഇങ്ങനെ തുന്നി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ചുറ്റും നമുക്ക് തുന്നി കൊടുക്കണം. അപ്പോൾ അതിൽ ഞാനൊരു ചെറിയ സ്പേസ് വിട്ടിട്ടാണ് തുന്നുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ ക്ലിയർ ആകും. ഇപ്പം ഞാൻ അതേ ഫുള്ള് തുന്നി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ തുന്നാതെ വിട്ട ഒരു സ്പേസ് ഉണ്ട്, അതിൽ കൂടി നമുക്ക് ഈ തുണി മറിച്ചെടുക്കാം. അങ്ങനെ ഫുള്ള് മറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിൽ ആ വിട്ടേക്കുന്ന പോർഷനും കൂടി ഒന്ന് തുണി അകത്തേക്ക് വെച്ചിട്ട് തുന്നി കൊടുക്കുക. തുന്നി എടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് തേച്ചെടുക്കാം. തേച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല തുണി നല്ല സ്റ്റിഫായിട്ടിരിക്കും. ആ സൈഡും തുന്നി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തേച്ചെടുത്തപ്പോൾ തുണി നല്ല സ്റ്റിഫായി കിട്ടി. ഇനി അതിൻ്റെ ആ ഒരു എൻഡ് നമ്മൾ 1 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ആ 1 സെൻറ്റിമീറ്റർ അകത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തുന്നി കൊടുക്കുക. തുന്നുമ്പോൾ നോക്കുക, ഫ്രണ്ടിലത്തെ തുണിയിലേക്ക് കയറാതെ അകത്തുള്ള തുണിയിൽ മാത്രം തുന്നൽ പിടിക്കുന്ന രീതിക്ക് തുന്നി കൊടുക്കുക. അപ്പോൾ ഫ്രണ്ടിലൊന്നും തുന്നൽ കാണില്ല, അത് ഭംഗി ആയിരിക്കും. രണ്ട് സൈഡും അങ്ങനെ തുന്നിയെടുക്കുക. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ആ എലാസ്റ്റിക്കിൻ്റെ വള്ളി ഇട്ട് കൊടുക്കുന്നത്. 2 സൈഡും അങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ കൂടി എലാസ്റ്റിക് കയറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ എലാസ്റ്റിക്കിൻ്റെ ഇങ്ങനത്തെ വലിയൊരു പീസാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ആവശ്യമുള്ളത് കട്ട് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ ഒരു എൻഡ് ആ ഹോളിൽ കൂടി അകത്തേക്ക് കയറ്റിയിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് അത് ഫിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനൊന്ന് തുന്നിയാണ് അത് എടുക്കുന്നത്. കെട്ടിടുക എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ അതാ മാസ്ക് റെഡിയായി. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷനിൽ മാസ്കൊക്കെ എല്ലാവരും യൂസ് ചെയ്യുക. പുറത്തേക്ക് ഇറങ്ങുമ്പോഴെല്ലാം മാസ്ക് ധരിച്ചുകൊണ്ട് തന്നെ ഇറങ്ങാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. താങ്ക്